ഓക്കെ, അപ്പൊ നമ്മൾ നാല് ക്ലാസ്സുകളായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിക്കുന്നു, ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, വി ഹാവ് എ മെസ്സേജ് ദാറ്റ് വിൽ ബി കോഡഡ് ആൻഡ് ദാറ്റ് വിൽ ബി സെൻഡ് ത്രൂ എ ചാനൽ. വി ആർ സെൻഡിങ് ദിസ് ഇൻ യൂസിംഗ് എ ബൈനറി ചാനൽ, റിമെമ്പർ ദാറ്റ്. So we are receiving, we received that message. Now we received message, that's another message. Now the question is, how far is the received message? Okay. Okay. So this is what we are trying to find. Okay. ആരോ ഒരാൾ സംസാരിക്കുന്നുണ്ടോ ഒന്ന് ഓഫ് ചെയ്തോളൂ. ആരോ ഒരാൾ മൈക്കിൽ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ, ഇത് ഈ ഒരു റിമാർക്ക് ഒന്ന് ഓർത്ത് വെക്കാം. സോ വി ആർ അസ്യൂമിംഗ് ദാറ്റ് വി ആർ അറ്റ് ദ റിസീവിംഗ് എൻഡ് ഓഫ് എ ബി എസ് സി. ഓക്കെ. And we want to receive a message from the transmitter on the other end. Okay. Now the transmitter, this is our assumptions. The transmitter is, we have defined ourselves. Okay. So remember that the designing of a transmitter is one of the problems that the engineers are trying to find out. So our aim is to, we are actually standing in the other end of the transmitter. Okay, so somebody has sent them sent a message and we are receiving the message. Okay, can you guess what are the basic two quantities which we are not able to control? Is it audible for you, all of you? Okay. Okay, so there are two two quantities which we have no control. One is the probability P that our BSC will transmit a digit correctly. We don't know whether that BSC will transmit a digit which has sent by the sender correctly, or we don't know the what is the probability. Okay, so that's why what we say it's random. We don't know the probability, it changes. The second is the number of possible message that may be transmitted. Okay. Now the situation is the actual messages that are we didn't consider as that is important. Okay, because we are actually standing under receiving end. Okay, I hope you follow. Now remember, if for any S, modulus of S is the number of elements in S. Basic definition of mathematics. So k raised to n, the number of elements in k raised to n is 2 raised to n. Remember, we started saying k is, k contains only two elements, 0 and 1. Now we define encoding. This is the way we usually define encoding. So we have to remember this. We have to determine a code to use for sending our message. Okay. We select a positive integer k, the length of the each binary word corresponding to a message m. We will do that. Since each message must be assigned to a different binary word of length k, k must be chosen so that the length of the message should be less than or equal to 2 raised to k. Aye. Okay. Next, we need to determine how many digits we need to add to the length of each word so that as many errors can be corrected or detected as we need. Okay, so this is the way. Suppose that you have to send a message. You will determine a code for sending these messages. Okay, so you decide a positive integer k, whatever it may be, that depends on you. So that there is a k for, so the message in the binary word, in the corresponding binary word in the length k id. നിങ്ങൾ കെ ചൂസ് ചെയ്യുമ്പോൾ ശരിക്കും ചൂസ് ചെയ്യേണ്ടത് മോഡുലസ് ഓഫ് എം ഷുഡ് ബി ലെസ് ദാൻ ഈക്വൽ ടു റേസ് ടു കെ. ഇറ്റ് ഈസ് മോർ ദാൻ ദാറ്റ് വി കാനോട്ട് ഡു ദാറ്റ്.
Okay, now we have done an example in previous some discussions that the number of digits increases, the number of errors can be number of errors can be decreased. Yeah, can be decreased. For example, okay. So that is the choice of code words and length of the code. Okay, now to transmit a particular message, the transmitter finds the word of length k assigned to it, then that transmits the code word of length n corresponding to that code word of length k. So you have already have a message. For that message, there is a binary code word of length k. Now the transmitter will transmit a code word of length n corresponding to the code word that you have given to the particular message. Is it okay? Add the shesh ula gari ano sir parana. Digits add the shesh ula gari ano. No. Message oru code ungalku oru code aayikkanamengil ningal ayine correspond cheyidoru binary word undaku. Length m aayittu. M alla oru binary message undaku m. Adinte length k aanu. ഇനി നിങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അതേപടി ട്രാൻസ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എറർ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. സോ വാട്ട് വി ഡു ഈസ് വി ആഡ് സം മോർ വേർഡ്സ് വിത്ത് ടുഗദർ ദാറ്റ് വിത്ത് ദാറ്റ് കോഡ് വേർഡ്സ് വി വിൽ ആഡ് കോഡ് വേർഡ്സ് ഓക്കെ എന്നിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യും. അല്ലെങ്കിൽ എന്താ പറയാ, ഓൾറെഡി നിങ്ങൾക്ക് ഒരു വേർഡ് ഉണ്ട്, നിങ്ങൾ അതിൻ്റെ കൂടുതൽ എന്താ ഒരു ഒരു വേർഡിനെ കറസ്പോണ്ട് ചെയ്ത് ഒരു കോഡ് വേർഡ് ഓഫ് ലെങ്ത് നിങ്ങളുടെ കയ്യിലുണ്ട്. And that code word n will be transmitted. Is it clear? Shapri, is it clear? What do you mean to say? Sorry, message denote another m. Message length is less than or equal to 2 raised to k. Okay. മെസ്സേജ് ഓഫ് ലെങ്ത് കെ ആണ് അയക്കുന്നത്. എന്താ പറയാ, കെ റേസ് ടു കെ എന്നാ പറയാ, 2 റേസ് ടു കെ ആക്കാളും കുറവെന്നാണ് പറയുന്നത്. അത് കെ അല്ല, ചിലപ്പോ അതിന് ഇത് മാറിപ്പോയതായിരിക്കും നൊട്ടേഷൻ. ഇപ്പൊ അത് തിരിക്കാൻ പോയി. കാർഡിനാലിറ്റി ഓഫ് കെ റേസ് ടു കെ എന്ന് ആയിരിക്കും. അതെ, കാർഡിനാലിറ്റി ഓഫ് കെ റേസ് ടു കെ എന്ന് പറഞ്ഞാൽ 2 റേസ് ടു കെ ആണ്, കെ എന്ന് പറഞ്ഞാൽ 0-1 ആണ്. K raise to n എന്ന് ഉദ്ദേശിച്ചാ മതി. കാർഡിനാലിറ്റി ഓഫ് കെ ഹോൾ റേസ് ടു കെ. ആ ഷാൽ വി മൂവ് ഓർ സോ യു ഹാവ് എ ദിസ് ഈസ് ദ പൊസിഷൻ, യു ഹാവ് എ കോഡ് വേർഡ്, യു ഹാവ് എ മെസ്സേജ് എ കോഡ് ഓക്കേ ഓഫ് ലെങ്ത് കെ വാട്ട് ഓർ ഇറ്റ് ബി ദാറ്റ് സോ സപ്പോസ് ദാറ്റ് യു ഹാവ് എ മെസ്സേജ് കറസ്പോണ്ടിംഗ് ദാറ്റ് യു ഹാവ് എ കോഡ് ഓഫ് ലെങ്ത് കെ. Okay, now we are going to we have to transmit that code word or code through the transmitter. And you know, we know that the error can happen. So our aim is to decrease the number of errors. So what we do is to this code word of length k, we add some to this code of length k, we add some code word. Okay, so we are getting now a code word of length n. Okay. Now remember that each message that you have, you are coding it, its length should be k. Every message is of length k. You are adding some code words so that new message, new code word or the new code is having n digits. So you have a collection of messages of length k. You have another collection of messages of length n. So that there is a one-to-one function between the your code which you have and the code word which is now corresponding corresponding new set which you added some code words to get a code of length n. ningalku oru message undu, oru collection of messages undu, aa collection of messages ne correspond cheythu k length ulla binary code kal undu. ningal endu cheyyum, korcha code word add cheedittu n length ulla endha paraya oru n length ulla word kittu, code kittu. appo actually moonu settukalaanu. ഇതിൽ രണ്ടാമത്തെ സെറ്റ് മൂന്നാമത്തെ സെറ്റുമാണ് നമ്മൾ നോക്കുന്നത്. രണ്ടാമത്തെ സെറ്റിൽ നിന്നുള്ള ഏതൊരു കോഡ് എടുത്താലും കറസ്പോണ്ട് ചെയ്ത് മൂന്നാമത്തെ സെറ്റിൽ ഒരു എലമെന്റ് ഉണ്ട് തിരിച്ചു.
നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എറർ കുറയ്ക്കുക എന്നുള്ളതാണ്. എറർ കുറയ്ക്കാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് കോഡിന്റെ ലെങ്ത് കൂട്ടുക എന്നുള്ളതാണ്. ക്ലിയർ? ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ. So this is what we mean by encoding. So you have, this is the way we encode, make clear itself. Okay. So you have a message corresponding that you have a code. You will add a code word corresponding that you will get a code word of length n. Then that will be transmitted. Or that is then what we call encoding. Now we have to decode. Encoding is easy. Okay, because you have to simply add messages. Suppose that a word w in k raised to n is received. We have a procedure what we call maximum likelihood decoding or MLD. What? Maximum likelihood decoding. Remember that MLD for deciding which word B in C was sent. Okay. For which word B in C was sent. So now you received a word W. And we have to check what we in C was sent. So we have two procedures: complete maximum likelihood decoding or CMLD, complete maximum likelihood decoding. Suppose that if there is only one word V closer to C, V in C closer to W than any other word in C. Dana? എങ്കിൽ വി ഡീകോഡ് ഡബ്ല്യു അസ് വി. അതായത് അപ്പൊ ഏറ്റവും ക്ലോസർ എന്ന് പറഞ്ഞ അർത്ഥം ഡിസ്റ്റൻസ് ഫ്രം വി ടു ഡബ്ല്യു ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഡിസ്റ്റൻസ് ഫ്രം വി വൺ ടു ഡബ്ല്യു ഫോർ എവരി വി വൺ ഇൻ സി. സ്ട്രിക്ട്ലി ലെസ് ദാൻ എന്നല്ലേ ഞാൻ പറഞ്ഞു ലെസ് ദാൻ. And V1 not equal to V1, then we decode W as V. Okay. Then we decode W as V. So there, if there is only one unique word V in C, which is closer to W, then we decode it as V. We decode W as V. Okay. Now incomplete maximum likelihood decoding. Previously it was complete maximum likelihood decoding. Now we have incomplete maximum likelihood decoding. This is the one is if there is a unique word V in C closest to W, then we decode W as V. Now there is a problem. Suppose that there are several words in C which are at the same distance from W. What we do? We requested retransmission. So we will ask the thing to retransmit the word again. Okay. Now there is another problem. Suppose that all the messages received W, if W is too far away from any word in the code, then again we will ask retransmission. Okay. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അതൊന്നും എന്തെങ്കിലും ഐഡിയ കിട്ടും അങ്ങനെ എന്തെങ്കിലും. അല്ല, ഈ ദോസ് ഹു ആർ ഡൂയിങ് ലാറ്റക് ഇൻ യുവർ ഡിഗ്രി ക്ലാസ്സസ് പ്രോജക്ട് യു മൈറ്റ് ഹാവ് സീൻ വി ഓൾവേസ് സേ യു കമ്പൈൽ 2-3-4 ടൈംസ് ബിക്കോസ് വൈ വി ആർ സേയിങ് ദാറ്റ് മീൻസ് മേബി ഇൻ ദ ഫസ്റ്റ് compilation, because of its complicated compiling procedure, there is a possible chance of missing something. So if we do that in 3-4 times, it can be avoided. It can be. That's why we are doing that. It does not give us a guarantee that we will get a unique word, but we'll try to do that. Okay, because its error happens, the messages that is going to be sent need not always be unique. Okay. Error ulladund
വി അയച്ചാൽ ഡബിൾ ഒരേ ഡബിൾ തന്നെ കിട്ടണം നിർബന്ധമില്ല എന്നുള്ള തെറ്റാണല്ലോ വരുന്ന മെസ്സേജ്. അപ്പം ഇത് സംഭവിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും, മാറി മാറി വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, ക്ലിയറായോ? So we will use incomplete maximum likelihood decoding. Okay. Rather than complete maximum likelihood decoding, remember that complete maximum likelihood decoding is okay because, sorry, because every word, one word in C, there is a unique word W in C. So nothing is challenging there. Okay. Now there is again another problem. If there are so many errors, then this maximum likelihood decoding will fail. Remember that. Now, when we say a code word is closest to the received word W, if DVW is least. So the probability 5PV of W, that is the probability of sending a message W and receiving W, has the greatest probability. But distance korayan thorum probability koodi koodi varum, manasilavunnunda? Okay, so distance korayan thorum probability koodi koodi varum. Distance korayan nu parna artham endha? W എന്ന് പറയുന്ന W എന്ന് പറയുന്ന കോഡ് വേർഡ് V തന്നെ ആവാനുള്ള പ്രോബിലിറ്റി കൂടുതലാണ്. അതാണ് പ്രോബിലിറ്റി 5PW കൂടുതലാണെന്ന് പറയുന്നത്. Now since DVW is weight of V plus W, the last theorem that we have studied can be rewritten like this: 5P of V1W less than or equal to 5P of V2W is if and only if weight of V1 plus W is greater than or equal to weight of V2 plus W. Okay. So this means that the most likely code word sent is the one with the error pattern of smallest weight. Okay, so our strategy for IMLD, this is quite important. The strategy for IMLD is to examine the error patterns V plus W for all code words and pick V which yields the error pattern of smallest length. Okay. Okay, I think we will do some examples. I will try to do some examples. All of you have book with you. Okay. So suppose the cardinality of M equal to 2 and we select N is equal to 3. Okay. Let C is equal to 0, 0, 0 and 1, 1, 1. If V equal to 0, 0, 0 is transmitted, when will IMLD conclude this correctly and when will IMLD incorrectly conclude that 111 was sent? Chodyam manasilayo? Nokku rendu messages ullu 000 yum 111 rendu code word e ullu. 000 ayachal 00 eppozhayirikkum IMLD conclude cheya correct aayittu 000 aanu ayacha ennallo. എപ്പോഴാണ് ഐ എം എൽ ഡി ഇൻകറക്ട്ലി കൺക്ലൂഡ് ചെയ്യുക 111 വാസ് സെൻഡ് എന്ന്? ഓക്കെ, നിങ്ങൾ എഴുതുന്നുണ്ടോ? നിങ്ങളൊന്ന് എഴുതണേ, ഒരുമിച്ച് എല്ലാരും. അയച്ചു, അപ്പൊ നമുക്ക് റിസീവ് ചെയ്യുന്നത് ഒരു വണ്ണും ബാക്കി രണ്ട് സീറോ ആണെങ്കിൽ സി എം എൽ ഡി അല്ലേ കൺക്ലൂഡ് ചെയ്യുക 000 ആണെന്ന്? അല്ല അല്ലേ, ഉപയോഗിക്കുന്നത്
നിങ്ങളെ പറയുന്നത് ഈ രണ്ടെണ്ണത്തിന്റെ കേസ് അല്ലേ? നമുക്ക് നോക്കാം ഏതൊക്കെ കോഡ് വേർഡുകൾ ഉണ്ട് എന്നാണ് നമ്മുടെ ചോദ്യം. ഈ രണ്ടെണ്ണം ആയതുകൊണ്ട് നമുക്ക് ഈസിയാണ്, മൂന്നെണ്ണം കൂടെ ചെയ്യാം, അപ്പൊ സംഗതി ശരിയാവും. ഓക്കെ, നമ്മൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് നിങ്ങൾ പരീക്ഷക്കാണ് ചെയ്യേണ്ട ഒരു ഒരു പ്രിപ്പയർ എ ടേബിൾ. ഓക്കെ, ഫസ്റ്റ് കോളം, ദേർ ആർ ഫോർ കോളംസ് ഇൻ ദിസ് ടേബിൾ. ഓക്കെ, ഫസ്റ്റ് കോളം വി ലിസ്റ്റ് ആസബിൾ പോസിബിൾ ലിസ്റ്റ് ആൾ പോസിബിൾ വേർഡ് വിച്ച് മൈറ്റ് ബി റിസീവ്ഡ്. അപ്പൊ എല്ലാ പോസിബിൾ കോഡ് വേർഡ് റിസീവ് ചെയ്യാനുള്ളത് ഫസ്റ്റ് കോളത്തിൽ എഴുതും. ഇവിടെ മൂന്നെണ്ണം ആയതുകൊണ്ട് കെ ത്രീ ആണ്. അപ്പൊ 0 0 0 0 0 0 1 0 1 1 0 1 1 1 0 1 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
നമ്മുടെ സെക്കൻഡും തേർഡ് കോളങ്ങളും വി വിൽ ലിസ്റ്റ് ദ എറർ പാറ്റേൺസ് പി പ്ലസ് ഡബ്ല്യു ഫോർ ഈച്ച് വേർഡ് വി ഇൻ ദ കോഡ് സി. ഓക്കെ, നൗ വി ഇൻ ദ IMLD വിൽ സെലക്ട് ദ എറർ പാറ്റേൺ ഓഫ് സ്മാളസ്റ്റ് വെയിറ്റ്. So second and there are second and third columns there. So you have to put a star or asterisk beside the entry in column 2 or 3 of least weight. Okay. So you have. ഒന്നു കൂടെ പറയോ, അത് മനസ്സിലായില്ല. രണ്ട് മൂന്ന് നമ്മൾ വി പ്ലസ് ഡബ്ല്യു തന്നെയാണ് ആ അതെ വി പ്ലസ് ഡബ്ല്യു ഒന്ന് സീറോ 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 ആണ് ഇതില് ഏത് വേർഡ് ആണോ കിട്ടിയ വി പ്ലസ് ഡബ്ല്യു തന്നേക്കുന്ന വിയിൽ നിന്നും ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അവിടെ നമ്മൾ ആസ്റ്ററിസ്ക് കൊടുക്കുക. അല്ലല്ല വി സീറോ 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 എന്നല്ല പറഞ്ഞത്, അങ്ങനല്ല. ഫസ്റ്റ് കോളത്തിലെ പോസിബിൾ, ഓക്കെ വിൽ കം ടു ദാറ്റ്. ഓക്കെ, ഇൻ ദ ലാസ്റ്റ് കോളം വിൽ റെക്കോർഡ് ദ വേർഡ് വി ഇൻ ദ കോഡ് സി കറസ്പോണ്ടിങ് ടു ദ കോളം വിച്ച് ദ ആസ്റ്ററിസ്ക് വാസ് പ്ലേസ്ഡ്. ഓക്കെ, ഫസ്റ്റ് കോളത്തിൽ നമ്മൾ കിട്ടുന്ന പോസിബിൾ വേർഡുകളാണ്, രണ്ടാമത്തെ കോളത്തിൽ വി പ്ലസ് ഡബ്ല്യു ആണ്, മൂന്നാമത്തെ കോളത്തിൽ വി പ്ലസ് ഡബ്ല്യു ആണ്, സിയിൽ രണ്ടേ രണ്ട് വേർഡുകളെ ഉള്ളതുകൊണ്ട് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി ബിയും വി പ്ലസ് ഡബ്ല്യു ആയിട്ടുള്ള എത്ര വി പ്ലസ് ഡബ്ല്യു എന്ന് പറഞ്ഞാൽ ബി അയച്ചു നമുക്ക് വി പ്ലസ് ഡബ്ല്യു കിട്ടി. വി ചേഞ്ച് വാട്ട് ഈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ബി ആൻഡ് ദ റിസീവ്ഡ് കോഡ് വേർഡ് ആൻഡ് വിച്ച് ഇസ് ദ ലീസ്റ്റ് വൺ വിച്ച് ഇസ് നിയറസ്റ്റ് വേർഡ് യു പുട്ട് ആൻ ആസ്റ്ററിസ്ക് ദേർ. ഓക്കെ, this is the thing always good and this is the word aa word aayirikkum IMLD conclude cheyadu that the possible word is received. Sir, appam ivide ippo second and third column nu parayan kaaranam nammada code word il rendu element undayirunnallo nu arundu. Adhe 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 adhe, seal rendu element ullu adu undu, moonu element undu, moonu kolangal undu. Aa ഓക്കേ, റെഡിയാണോ? റെഡിയാണോ? ഒന്ന് ചെയ്ത് മനസ്സിലാണോ? നമുക്ക് ചെയ്യാം. ഇങ്ങനെയാണ് ആ കോളം എഴുതൂ, റിസീവ്ഡ് വേർഡ് എറർ പാറ്റേൺ ഡി കോഡ്. ടേബിൾ മാർക്ക് ചെയ്താ എഴുതിയോ? ഇപ്പം ആദ്യത്തെ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാന്ന് വിചാരിക്കുന്നു, സീറോ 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 വേർഡ് റിസീവ് ചെയ്തു, സീറോ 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 പ്ലസ് ഡബ്ല്യു എഴുതി, വൺ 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 പ്ലസ് ഡബ്ല്യു എഴുതി. അപ്പൊ ഏതായിരിക്കും ഏറ്റവും അടുത്ത് നിൽക്കുന്നത്? സീറോ സീറോ സീറോ. ഓക്കെ, അടുത്ത വേർഡ് വൺ സീറോ സീറോ നിങ്ങൾ റിസീവ് ചെയ്തു, എന്തായിരിക്കും ഡീകോഡ് ചെയ്യപ്പെടുക?
100 ആണ് റിസീവ് ചെയ്ത വേർഡും എറർ പാറ്റേണുമായിട്ട് വന്ന വേർഡുമായിട്ട് വ്യത്യാസം കുറവുള്ളത്. അതെ. അപ്പൊ നമ്മൾ ആഡ് ചെയ്ത 000 തന്നെ അവിടെ വെക്കും. ആ ആ ശരി, 000 ആണ് വെക്കണ്ടേ അല്ലേ? അല്ല, നമ്മൾ വി പ്ലസ് ഡബ്ല്യു ആണ്, അതെ വി ആണ് അറിയേണ്ടത്. Now what will be that? 010. ഇവിടെയും 000 തന്നെ ആയിരിക്കില്ലേ? അടുത്തതോ? ആ ഡീ കോഡ് ചെയ്തില്ലേ വി എന്ന് പറഞ്ഞ്? അതെങ്ങനെയാ 1 1 വരുന്നേ? അതായത് 5 000 ഉം 1 1 1 ആണ് ഇവിടെ നമ്മുടെ ബി കണ്ടാ പ്ലസ് ഡബ്ല്യു ആയിരുന്നില്ലേ? അപ്പൊ ഇതിനോട് അടുത്ത് നിൽക്കുന്നത് ഏതാന്ന് നോക്കി. അപ്പൊ ഇവിടെ അല്ലേ കുറവ് വ്യത്യാസം ഉള്ളത് 000 ആയിട്ട്? അപ്പൊ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വി എടുത്ത് എഴുതുക. ഡബ്ല്യുവിനോട് അടുത്ത് നിൽക്കുന്നതോ? അതാ വി പ്ലസ് ഡബ്ല്യു രണ്ടെണ്ണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തില്ലേ? ഇതൊരു വി പ്ലസ് ഡബ്ല്യു ആണ്, ഇത് വേറൊരു വി പ്ലസ് ഡബ്ല്യു ആണ്. അപ്പൊ ഈ ഒരു വേർഡും കിട്ടി, ഈ ഒരു വേർഡും കിട്ടി. ഇനി 000നോട് അടുത്ത് ആരാ നിൽക്കുന്നതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. റിസീവ്ഡ് വേർഡ് 000 അല്ലേ? അപ്പൊ ഇവിടെ രണ്ട് വ്യത്യാസമുണ്ട്, ഇവിടെ ഒരു വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പൊ ഇതല്ലേ അടുത്ത് നിൽക്കുന്നേ, അവിടെ ആസ്റ്റർ കിട്ടും. ഞാൻ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വി ആരാണോ അതെടുത്ത് എഴുതി. ഇത്ര നേരം നമ്മള് 000 അങ്ങനെയല്ലേ ചെയ്തേ? ഇവിടെ ആയിരുന്നു അടുത്ത്, അപ്പൊ നമ്മള് 000 എടുത്ത് എഴുതി. ക്ലിയർ ആയോ? ഒത്തിരി കൺഫ്യൂഷൻ ഇവിടെ. എന്താ പറയും? ഫസ്റ്റ് കോളത്തിൽ നമുക്ക് റിസീവ് ചെയ്ത വേർഡ്, അതെ, ഇത് നമ്മുടെ സി തന്നിരിക്കുന്ന വേർഡ്സ് ആണ് വി എന്ന് പറയുന്നത്. 000 111. എന്നിട്ട് എറർ പാറ്റേൺ കണ്ടുപിടിച്ചു. അതേ നമ്മൾ എന്താ നോക്കേണ്ടത്, റിസീവ് ചെയ്ത വേർഡുമായിട്ട് ക്ലോസസ്റ്റ് ആയിട്ടുള്ളതാണ്. അതെ. അല്ല, വിയു ആയിട്ട് ക്ലോസസ്റ്റ് അല്ലേ സാർ? 000 ആയിട്ട്. എക്സാമ്പിൾ അവിടെ പോയി. ഇതാണ് ചോദ്യം. 000 ഇസ് ട്രാൻസ്മിറ്റഡ്, വെൻ വിൽ IMLD കൺക്ലൂഡ് ദിസ് കറക്റ്റ്ലി? ഇനി IMLD റിസീവ് ചെയ്യുന്നത് 111 ആണെങ്കിൽ എപ്പോഴായിരിക്കും ഇൻകറക്റ്റ് ആയിട്ട് കൺക്ലൂഡ് ചെയ്യുന്നത്? ഇതാണ് ചോദ്യം. ഓക്കെ. നമ്മൾ ഇപ്പൊ എറർ പാറ്റേൺ എടുക്കുകയാണ്, 000 റിസീവ് ചെയ്ത് 0+, അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പെന്താ?
ഈ ഡീകോഡ് ചെയ്ത ആളെ എങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്നത്? ഡീകോഡ് ചെയ്യുന്നത് സിയിലെ മെമ്പേഴ്സ് മാത്രമാണ് നമുക്ക് പ്രശ്നം. അത് ഡീകോഡ് ചെയ്താൽ മതി. അങ്ങനെ അത് ഡീകോഡ് ചെയ്താൽ നമുക്ക് പിന്നെ എന്ത് മെസ്സേജ് ആണെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് ശരിക്കും എറർ പാറ്റേൺ കണ്ടുപിടിക്കേണ്ട ആവശ്യം എന്താ? ഏതാണ് എറർ പാറ്റേൺ? എറർ പാറ്റേണോ? അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ ഏത് മെസ്സേജ് ആണ് അയച്ചത് എങ്ങനെ അറിയാൻ പറ്റും? 110 റിസീവ് ചെയ്തെങ്കിൽ ഈ സീല് വെച്ച് നോക്കുമ്പോൾ 11 തന്നെയല്ലേ ഡീകോഡ് ചെയ്യാൻ പറ്റിയതുള്ളൂ. അതെങ്ങനെ പറയാൻ പറ്റും? ക്ലോസസ്റ്റ് ആയിട്ടുള്ള വേർഡ് 11 തന്നെയല്ലേ ഉള്ളൂ. നമുക്ക് ചെയ്യാം, നമുക്ക് നോക്കാം. ഇപ്പൊ രണ്ടു വേർഡ് ആയതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നേ. നമുക്ക് നോക്കാം, നമുക്കൊരു പ്രോബ്ലം കൂടി ചെയ്ത് നോക്കാം. 101 അയച്ചു, 110001 തന്നെ അവിടെയും കിട്ടി. ഇത് വന്നു, വന്നു. ഇതാണ് എട്ട് പോസിബിൾ വേർഡ് നമ്മൾ റിസീവ് ചെയ്ത് എഴുതി. എറർ പാറ്റേൺസ് നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, ഇനിയിപ്പം ഇപ്പൊ നാല് വേർഡുകൾ റിസീവ് ചെയ്താൽ സെൻഡ് എന്താ പറയാ നോക്കൂ. 000 100 010 001 റിസീവ് ചെയ്താൽ ഈ നാല് വേർഡിൽ ഏതെങ്കിലും ഒന്ന് റിസീവ് ചെയ്താൽ നമ്മുടെ ഡീകോഡ് ചെയ്യുന്ന മെസ്സേജ് 000 ആയിരിക്കും. അതായത് നമ്മൾ റിസീവ് ചെയ്തേക്കുന്ന വേർഡ് 104 താൻ പറഞ്ഞ കണക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് 000 തന്നെയാണ്. ഇനി പക്ഷേ 110 101 011 00111 ആണ് നിങ്ങൾ റിസീവ് ചെയ്യുന്നതെങ്കിൽ ഐ എം എൽ ഡി എന്ന് പറയുന്നത് 111 ആയിരിക്കും സെൻഡ് ചെയ്തെന്നുള്ള ഇൻകറക്റ്റ് ആയിട്ട് കാണിക്കും. ഇതാണ് പറയുന്നത്. ഇത് ആദ്യത്തെ നാലെണ്ണം സെൻഡ് ചെയ്താൽ റിസീവ് ചെയ്താൽ 000 ആകും. രണ്ടാമത്തെ സെറ്റ് നാലെണ്ണം, അതായത് 5 to 8 വരെയുള്ള വേർഡ് റിസീവ് ചെയ്താൽ ഐ എം എൽ ഡി ഈവൻ ഇഫ് നിങ്ങൾ അയച്ച മെസ്സേജ് 000 ആണെങ്കിലും ഇൻകറക്റ്റ് ആയിട്ട് അത് 111 എന്ന് കാണിക്കും. എന്താ സാർ പറയാമോ? അവസാനത്തെ നാലെണ്ണം, അതായത് 5, 6, 7, 8 കോളത്തിലെ മെസ്സേജ് ആണ് നിങ്ങൾ റിസീവ് ചെയ്തതെങ്കിൽ ഐ എം എൽ ഡി കാണിക്കുന്ന എന്തായിരിക്കും? അത് കിട്ടുന്നത് 111 എന്ന വേർഡ് സെൻഡ് ചെയ്തെന്നായിരിക്കും പറയുക. ഈവൻ ഇഫ് യു ഹാവ് സെൻഡ് 000. അതെങ്ങനെയാ കാര്യം മനസ്സിലാകുന്നില്ല? അല്ല, ഐ എം എൽ ഡി എന്താ കാണിക്ക? ക്ലോസസ്റ്റ് വേർഡ്. ആ, ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വേർഡ് എന്ന് പറയുന്നത് ഇപ്പം എന്താ നോക്കൂ, 110 ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വേർഡ് 111 ആണ്. 101 ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വേർഡ് 111 ആണ്. 011 ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വേർഡ് 111 ആണ്. 111 ക്ലോസസ്റ്റ് ആയിട്ട് നിൽക്കുന്ന വേർഡ് 111 ആണ്. പക്ഷെ യഥാർത്ഥത്തിൽ നിങ്ങൾ അയച്ചേക്കുന്ന വേർഡ് 000 ആണ്. നിങ്ങൾ റിസീവ് ചെയ്തേക്കുന്നത് 110 101 011 111 ആയാൽ ഈ ഐ എം എൽ ഡി കാണിക്കുക. ബിക്കോസ് ഓഫ് ദാറ്റ് ക്ലോസസ്റ്റ് കൈൻഡ് ഓഫ് തിങ് ഇറ്റ് വിൽ ഷോ അസ് ദാറ്റ് ദ മെസ്സേജ് ദാറ്റ് യു ഹാവ് സെൻഡ് 111 എന്നായിരിക്കും കാണിക്കുക. ഓക്കെ, അതാണ് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നത് വെച്ചെങ്കിലേ, എന്തിനാ നമ്മൾ എറർ പാറ്റേൺ കണ്ടുപിടിക്കേണ്ട ആവശ്യം? അല്ലാതെ എങ്ങനെ തനിക്ക് ഇപ്പൊ ഇതിനകത്തുനിന്ന് 000 ആണ് അയച്ചത് എന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ അതിനകത്ത് പറയുന്നില്ല 00 ആണ് സെൻഡ് ചെയ്തേന്ന്. പറയുന്നില്ലല്ലോ 000 ആണ് സെൻഡ് ചെയ്തതെന്ന് കാണിക്കുന്നത് എങ്ങനെയാന്നല്ലേ ചോദ്യം. ചോദ്യം എന്തായിരുന്നു ഒന്ന് വായിച്ചു നോക്കി. എന്റെ കയ്യിലാണെങ്കിൽ ചോദ്യം എന്താന്ന് പറയും. ഞാൻ പറയാം, ഞാൻ നോക്കാം. ഞാൻ PDF എടുത്തിട്ടുണ്ട്.
If 000 is transmitted, when will IMLD conclude this correctly? And when will IMLD conclude this incorrectly that 111 was sent? നിങ്ങൾ 000 ആണ് അയച്ചത്, പക്ഷെ IMLD ഇത് എപ്പോഴായിരിക്കും കറക്റ്റായിട്ട് പറയുക. അതായത് നിങ്ങൾ എപ്പോഴൊക്കെയാണോ റിസീവ് ചെയ്ത വേർഡ് ആദ്യത്തെ നാലെണ്ണം ആകുന്ന അപ്പോഴേ IMLD 000 എന്ന് പറയത്തുള്ളൂ. 5, 6, 7, 8 കുളത്തിൽ കിടക്കുന്ന വെക്റ്റർ കോഡ് വേർഡുകളാണ് നിങ്ങൾ റിസീവ് ചെയ്യുന്നതെങ്കിൽ IMLD പറയാൻ പോകുന്നത് നിങ്ങൾ അയച്ച വേർഡ് 111 ആകുമെന്നാണ്. അയച്ച വേർഡ് നമുക്ക് ആക്ച്വലി അറിയത്തില്ല. ഒരാൾ ഒരു കോഡ് വേർഡ് അയച്ചു, നിങ്ങൾ അത് ഡീ കോഡ് ചെയ്യുകയാണ്. അതെ, ട്രാൻസ്മിറ്റഡ് എന്താണ് ചോദ്യം? ഇഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ ട്രാൻസ്മിറ്റ് ചെയ്തു എന്നല്ല. ഇഫ് വി ഈസ് ട്രാൻസ്മിറ്റഡ് വെൻ വിൽ IMLD കൺക്ലൂഡ് ദിസ് കറക്റ്റ്ലി, എപ്പോഴായിരിക്കും IMLD ഇത് കറക്റ്റ് ആയിട്ട് പറയുന്നത് 000 ആണ് ട്രാൻസ്മിറ്റ് ചെയ്തത് എന്ന്, എപ്പോഴായിരിക്കും ഇൻകറക്റ്റ് ആയിട്ട് 111 ആണ് ട്രാൻസ്മിറ്റ് ചെയ്തതെന്ന് പറയും എന്നാണ് ചോദിക്കുന്നത്. ഇത് പറയാൻ പറ്റുമോ നമുക്ക് എന്നുള്ളതാണ്. ഇതിപ്പോ 2 ലെറ്റർ വേർഡ് ആയതുകൊണ്ട് തനിക്ക് വേണമെങ്കിൽ പറയാം എന്താ 000 001 010 100 ആവുന്ന അവസ്ഥയിൽ ചെയ്യാൻ പറ്റുമോ. ഇഫ് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്, ഇത് ആണ് എന്നുള്ളത് നമുക്ക് അറിയത്തില്ല കേട്ടോ. രണ്ട് ചോദ്യങ്ങളുണ്ട് അതിനകത്ത്. 111 ആണ് ഇൻകറക്റ്റ് ആയിട്ട് പറയുക, IMLD ഇത് എന്തയച്ചു എന്നൊന്നും അറിയത്തില്ല. IMLD എന്താ, നിങ്ങൾ ആ ടേബിൾ ഫോർമാറ്റ് ചെയ്യും, ലാസ്റ്റ് കോളം കിട്ടും, ആ ലാസ്റ്റ് കോളത്തിൽ നിന്നും നിങ്ങൾ ഇൻഫർ ചെയ്യണം എന്നുള്ളതാണ്. ആദ്യത്തെ നാലെണ്ണമാണ് റിസീവ് ചെയ്യുന്നതെങ്കിൽ, IMLD പറയും 000 ആണ് സെൻഡ് ചെയ്തതെന്നും, രണ്ടാമത്തെ നാലെണ്ണത്തിലെ ഏതെങ്കിലും ഒരു വേർഡാണ് റിസീവ് ചെയ്തിട്ടുള്ളത് എങ്കിൽ IMLD എന്തായിരിക്കും പറയുന്നത്? 111 ആണ് സെൻഡ് ചെയ്തതെന്നായിരിക്കും പറയുക. പക്ഷെ അത് തെറ്റായിരിക്കും, നമ്മുടെ അയച്ച മെസ്സേജിൽ നിന്നും തെറ്റായിരിക്കും എന്നുള്ളതാണ്. അപ്പോ ഈ എറർ പാറ്റേണിന്റെ ഈ സ്റ്റാർ ഇടുന്നത് എങ്ങനെയാണ്? ഓക്കെ, സ്മോളസ്റ്റ് വെയിറ്റ് ഉള്ളതിനെയാണ്. ഓക്കെ, അത് അതുകൊണ്ട് എങ്ങനെയാ ഡീകോഡിംഗിന്റെ ആ വേർഡ് കിട്ടുക? അതിനാണ് നമ്മൾ പറയുന്നത് പ്രോബബിലിറ്റി ഏറ്റവും സ്മോളസ്റ്റ് വെയിറ്റ് ഉള്ള ഏതാണോ വന്നേക്കുന്നത് കോഡ് വേർഡ്, അതിന് അത് അപ്പോഴായിരിക്കും യഥാർത്ഥമായിട്ടുള്ള കോഡ് വേർഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി കൂടുതലാവുക എന്നാണ് നമ്മൾ ഇപ്പൊ പറഞ്ഞത്. മനസ്സിലായില്ല. പപ്പ ശ്രദ്ധിച്ചില്ല അപ്പൊ ഞാൻ പറയുന്നത്. ഇതാണ് റിമാർക്ക്. വെയിറ്റ് ഓഫ് ദ എറർ പാറ്റേൺ എന്താ പറയാ, കുറയുന്നതിനനുസരിച്ച് അയക്കുന്ന വേർഡ് കിട്ടാനുള്ള പ്രോബബിലിറ്റി കൂടുതലായിരിക്കും എന്നാണ്. അതന്നെ ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഏതാണോ കമ്പയർ ചെയ്ത് അതിനുള്ള കറസ്പോണ്ട് ചെയ്ത കോഡ് വേർഡ് എടുക്കുക എന്നുള്ളതാണ്. ഓക്കെ ആയെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, നമുക്കൊരു കാര്യം കൂടി ചെയ്യാം, നിങ്ങളത് ചെയ്തോളി, ഇതൊന്ന് ചെയ്തു, അതിനകത്ത് വർക്ക് ഔട്ട് എക്സാമ്പിൾ ആണ്, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ 3 വേർഡുണ്ട്, സി എന്ന് പറയുന്നത് 000 001 010 011 n=4.
ഒരു ഐഎംഎൽഡ് ടേബിൾ ഉണ്ടാക്കുക. അത് ഉണ്ടാക്കൂ അതോ ഉണ്ടാക്കൂ എല്ലാരും ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. അയ്യോ അത് വേണമായിരുന്നു അല്ലേ, എഴുതിയെടുക്കാം ഞാൻ എന്നിട്ട് പറയാം. എഴുതിയെടുത്താ എഴുതിയെടുത്താ എല്ലാരും ഓക്കെ. പെട്ടെന്ന് ചെയ്യും. അല്ല ഇതിപ്പോ വി പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഇപ്പൊ അതിനകത്തുനിന്ന് കണ്ടുപിടിച്ച് എഴുതാൻ പറ്റുമല്ലോ ഏത് കോഡ് വേർഡ് ആയിരിക്കും റിസീവ് വേർഡിനോട് തൊട്ടടുത്ത് നിൽക്കുന്നതെന്നുള്ളത്. അത് ഡീ കോഡ് ചെയ്യാൻ പറ്റുമല്ലോ. നമുക്ക് നോക്കുന്നത് ഡി വി ഡബ്ല്യു ഈസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു ഡി വി വൺ ഡബ്ല്യു എന്നാണ് കേട്ടോ. ചെയ്തോ ഇവിടെ 16 എണ്ണം ഉണ്ടല്ലേ. സാർ അവിടെ m equal to mod m equal to 3 എന്ന് തന്നിരിക്കുന്നത് എന്താ സൂചിപ്പിക്കുന്നത്? മെസ്സേജിൽ കോഡ് വേർഡുകളുടെ എണ്ണം 3 എണ്ണം അയച്ചിട്ടുണ്ടെന്നാ? അല്ലല്ല സിയില് സി എടുക്കുന്ന എത്ര എണ്ണം ഉണ്ടെന്ന്? ഓ അത്രയല്ലേ. കാർഡിനാലിറ്റി ഓഫ് സി നമ്മൾ പറയുന്നു
ലെങ്ത് ഓഫ് കോഡ് വേർഡുകളുടെ ലെങ്ത് പറയുന്നത് രണ്ടെണ്ണമാണ് രണ്ടും രണ്ടാണ് സംശയം ചോദിച്ചോട്ടെ ചോദിച്ചോ സിക്കകത്ത് 0000 ഉള്ളതുകൊണ്ടേ നമ്മൾ ഈ ഓൾ പോസിബിൾ റിസീവ്ഡ് വേർഡ്സ് എടുത്തിട്ട് ഈ വി പ്ലസ് ഡബ്ല്യു കാണുമ്പോ ഈ ഫസ്റ്റ് കോൾ എല്ലാം ഇതേ ഡബ്ല്യു തന്നെ അല്ലേ വരിക അപ്പൊ പിന്നെ അതന്നെ ആയിരിക്കില്ലേ ക്ലോസസ്റ്റ് ആയിട്ട് നമ്മൾ എടുക്കുന്നതും റിസീവ്ഡ് വേർഡിനോട് അത് തന്നെ അടുത്ത ഒരു പോസിബിലിറ്റിയിൽ കിടക്കുമ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നുണ്ടായിരുന്നല്ലോ പക്ഷെ അങ്ങനെ ആയിരുന്നില്ലല്ലോ നമുക്ക് ഏതാ തന്നിരിക്കുന്ന വേർഡ് എന്ന് അറിയില്ലല്ലോ നമുക്ക് ടേബിൾ വരച്ചിട്ട് എന്താ കൺക്ലൂഡ് ചെയ്യേണ്ടതെന്നേ അറിയുള്ളൂ ഏറ്റവും വെയിറ്റ് ഏറ്റവും കുറവ് ഏതാണോ അത് എടുക്കുക നമ്മൾ 0000+W എന്ന് പറയുന്നത് എന്താ ശരിക്കും വെയിറ്റ് ഓഫ് വി പ്ലസ് ഡബ്ല്യു ആണ് നമ്മൾ നേരത്തെ അതാണ് അതാണ് ഇന്ന് പറഞ്ഞു തുടങ്ങി ഇന്നും ഇന്നലെ പറഞ്ഞത് അപ്പൊ വെയിറ്റ് ഓഫ് വി പ്ലസ് ഡബ്ല്യു മാക്സിമം കുറയുക എന്നുള്ളതാണ് 0000 ഉള്ളത് കൊണ്ട് അത് കുറയണം നിർബന്ധമില്ല മൂന്ന് പേരാരാ വരാത്തെ രേഷ്മ മാത്രല്ലേ വരാത്തുള്ളൂ ആണോ അല്ല വേറെ ആരും ഉണ്ടല്ലേ വേറെ ആരും ഉണ്ട് 13 പേര് ഉള്ളു രണ്ടുപേരും ഞാൻ തന്നെയാണ് അതിലെ 16 പേരില് രണ്ടുപേര് ഞാനാണ് ഇപ്പൊ 15 പേരെ കാണിക്കുന്നു
സാർ അപ്പൊ രണ്ട് വി പ്ലസ് ഡബ്ല്യൂലും സെയിം ഡിസ്റ്റൻസ് സെയിം വെയിറ്റ് വന്ന എന്താ അല്ല എല്ലാവർക്കും കിട്ടിയോ 16 എണ്ണം കിട്ടിയോ എല്ലാവർക്കും കിട്ടി എല്ലാവർക്കും കിട്ടിയോ രണ്ടിടത്താണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താ അവൻ എറർ ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല അല്ലെങ്കിൽ ഞാൻ വരുന്നത് അടുത്ത ടേബിൾ എല്ലാരും വരച്ചെങ്കിൽ ഞാൻ ടേബിൾ ഇടാം ഇതാണ് ആ ടേബിൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ആ അപ്പൊ നമുക്ക് ഏത് മെസ്സേജ് ആണെന്ന് നമുക്ക് അറിയില്ല ശ്രീലക്ഷ്മി ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു ഇങ്ങനെ തന്നെയാണോ കിട്ടിയത് എല്ലാവർക്കും സാർ എനിക്ക് ഇപ്പൊ മനസ്സിലായി എന്താ പറയ കൃഷ്ണപ്രിയ മനസ്സിൽ കൃഷ്ണപ്രിയ അല്ലേ ഇപ്പൊ പറഞ്ഞത് അല്ല അഞ്ച് ആ സോറി ഞാൻ സാധാരണ ഇപ്പുറത്ത് നോക്കിയ പേര് കാണാറുണ്ട് അത് കണ്ടില്ല നമ്മൾ ചെയ്യുന്നത് വി പ്ലസ് ഡബ്ല്യു അല്ലെങ്കിൽ വെയിറ്റ് ഓഫ് വി പ്ലസ് ഡബ്ല്യു മിനിമം ഏതാണെന്നാണ് ചെക്ക് ചെയ്യുന്നത് ഇപ്പൊ ഫസ്റ്റ് ലൈനിൽ 0 0 0 തന്നെയാണ് മിനിമം സെക്കൻഡിൽ നിങ്ങൾ നോക്കിയാൽ 1 0 0 0 0 0 1 0 ഉണ്ട് രണ്ടെണ്ണത്തിന് മിനിമം വെയിറ്റ് ആണ് നമുക്കപ്പോ അത് അറിയത്തില്ല ഏതാണെന്നുള്ളത് അപ്പൊ നമ്മളവിടെ അത് ഡീകോഡ് ചെയ്യാൻ പറ്റത്തില്ല മൂന്നാമത്തെ ലൈൻ നമുക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റും അത് 0 1 0 0 ആണ് ഏറ്റവും മിനിമം അതിനനുസരിച്ചിട്ടുള്ള വി എന്ന് പറയുന്നതാണ് 0 0 0 0 എന്ന് പറയുന്നത് നാലാമത്തേത് 0 0 1 0 ഉണ്ട് 1 0 0 0 ഉണ്ട് അഗൈൻ വി ഹാവ് ദ പ്രോബ്ലം സെയിം പ്രോബ്ലം ബിക്കോസ് 2 ഹാസ് ദ സെയിം വെയിറ്റ് യു കാൻ സീ ഫിഫ്ത് ദർ ഈസ് ഓൺലി 1 സിക്സ്ത് യു ഹാവ് 2 സെവൻത് വി ഹാവ് 1 എയ്റ്റ് യു ഹാവ് 2 റെസ്റ്റ് ഓഫ് തിങ് യു ഹാവ് യു വിൽ ഗെറ്റ് എ യുണീക് കൈൻഡ് ഓഫ് തിങ് ഓക്കെ Now you closely see that when the number of code words are increased, previously we have taken only two code words, C, that is namely 000 and 111. Now what we have done here is, maybe you can even increase 100 there, okay? Instead of taking C to be equal to only 2, you can take 000, 100, 111. Then you can again check. Here what we have done, we have code length of each code word is 4 and the number of elements in C is namely 3 that are 0 0 0 0, 1 0 1 0, 0 1 1 1. And you can see that at the 4 instances we are not able to decode the word. Okay, because we are getting two received messages of same weight. Okay. So, this is the basic difference between what we have done previously and this example. Shall we move? Sir, ivide kore prashnam namukku 0 1 1 1 1 ennu undaro evada ee table il eda ippa njan kaanichu thanne ullu ippozhthe table ile baaki ella code word um varnayina kaattalum koodal namukku 0 1 1 1 vandittille എവിടെ ആ 0 1 1 1 അത് വന്നിട്ടുണ്ട് അതിന് നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ ഇത് കിട്ടാനുള്ള പ്രോബബിലിറ്റി ആണ് കൂടുതൽ എന്നുള്ളത് അല്ല അത് നമ്മള് സംഭവം എന്താ പറയുക നമ്മൾ അയക്കുന്ന വേർഡ് ഏതാണെന്ന് നമുക്ക് അറിയത്തില്ലേ ഈ വേർഡുകൾ റിസീവ് ചെയ്താൽ നമുക്ക് ഇങ്ങനെ കിട്ടും
ഡീകോഡ് ചെയ്യേണ്ടത് ഉത്തരം ഈ ഇത് വെച്ചിട്ട് ഡീകോഡ് ചെയ്യാം അത്രേ ഉള്ളൂ. ഇതാണ് ഈ വേർഡ് അയച്ചാൽ ഈ വേർഡ് കിട്ടി എന്നുള്ളതാണ്. ഇപ്പം സീറോ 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 അയച്ചാൽ സീറോ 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 തന്നെ ആയിരിക്കും. വൺ സീറോ സീറോ അയച്ചാൽ നിങ്ങൾ ഡീകോഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വേർഡ് സീറോ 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 ആയിരിക്കും. എന്നാല് വൺ സീറോ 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 അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാന്ന് പറയാൻ പറ്റത്തില്ല. കിട്ടിയാൽ സീറോ സീറോ വൺ സീറോ കിട്ടിയാൽ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല ഏത് കോഡ് വേടാന്നുള്ളത്. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് പറയാം ഈ പ്രോബബിലിറ്റി ഇപ്പൊ ഏറ്റവും കൂടുതൽ സീറോ വൺ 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 ആണ് ഇത് വെച്ച് കിട്ടുന്നത്. അത് കിട്ടാൻ അതാണ് ആക്ച്വൽ വേർഡെങ്കിൽ നിങ്ങൾ കിട്ട റിസീവ് ചെയ്തേക്കുന്ന വേർഡുകളുടെ കണക്ക് നോക്കി പറഞ്ഞാൽ മതി. അതല്ല എന്നോട് ചോദിച്ചേ ആദ്യം നോക്കി പറഞ്ഞാ മതി. Is it okay? ഓക്കെ അല്ലേ? അപ്പൊ സീറോ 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 കിട്ടണമെങ്കിൽ ഏതൊക്കെ വേർഡുകളായിരിക്കും അയക്കേണ്ടതെന്ന് ചോദിച്ചാൽ അറിയാലോ അല്ലേ? ഓക്കെ ശരി, അടുത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് ഈ ഇമ്പോർട്ടന്റ് ക്രൈറ്റീരിയ നമ്മൾ മനസ്സിൽ വെച്ചോണ്ടിരിക്കണം. എന്നിനും സീക്കും This is the first situation. Longer the words, longer the time to transmit and decode. Therefore, n should not be so large. Okay, that is the information should rate should be as close to 1 as possible. It should not be much lower. With many messages being received per second, if modulus of c is large. Say more than 1000, the procedure for IMLD described in this section would be too time consuming to implement. അല്ലേ? നിങ്ങൾ ഓരോന്നും ഇങ്ങനെ പരിശോധിച്ചു നോക്കണം. പക്ഷെ ഇതിനേക്കാൾ നല്ല കുറെ ഫാസ്റ്റർ മെത്തേഡ്സ് ഉണ്ട് IMLD. നമുക്ക് പഠിക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. Again, if there are too many errors made in the transmission, MLD will not work. That you can see that we have at least in 6 places we have put a hyphen there, but we are not able to find the actual word. So C should be so chosen that the probability that MLD will work should be very high. Okay, adan sir parnal definition sir, yeah, so C should be chosen so that നമ്മൾ സി എടുക്കേണ്ടത് അതായത് നമ്മൾ സിയിലെ എലമെന്റ്സിന്റെ എണ്ണം കൂടുന്തോറും പ്രോബബിലിറ്റി എന്താ പറയുക എറർ സംഭവിക്കാനുള്ള പ്രോബബിലിറ്റി കുറവാണ്. നിങ്ങൾ ഇത് ആക്ച്വലി ആദ്യത്തെ ഹോംവർക്കിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, ആദ്യത്തെ രണ്ടാമത്തെ ഹോംവർക്കിൽ. അപ്പൊ വല്ലാതെ കൂടുകയും ചെയ്യരുത്. സിയിലെ എലമെന്റ്സിന്റെ എണ്ണം കൂടുകയാണെങ്കിൽ പ്രശ്നമാണ്, പക്ഷെ അത് എന്ത് ചെയ്താൽ നമുക്ക് അതിന് നല്ലകൂടെ മെത്തേഡ്സ് ഉണ്ട്. സിയിലെ എണ്ണം കൂടുന്ന എപ്പോഴും എറർ കുറയ്ക്കാൻ പ്രോബബിലിറ്റി കൂടുതലായിരിക്കും, എറർ കുറയുന്നത്. സാറേ വീഡിയോ സ്റ്റക്ക് ആയി, കേൾക്കുന്നില്ല. ഹലോ സാർ, സാർ അൺമ്യൂട്ട് ചെയ്തിട്ടിരിക്കുന്ന ആ വീഡിയോയിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, മറ്റേത് സ്റ്റക്കായി നിൽക്കുവാണ്.
എല്ലാവർക്കും കേൾക്കാം. സാർ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ആ പറയും, ഇവിടെ കറണ്ട് പോയി, അതാണ്. ആ സാർ ലാസ്റ്റ് പറഞ്ഞത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ കേക്കാമോ? ആ ഇപ്പൊ കേക്കാം. സീലെ എലമെന്റ്സിന് എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ എററുകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. നമ്മളെ കോഡ് വേർഡ്സിന്റെ ആണ് കണ്ടുപിടിച്ചോണ്ടിരിക്കുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ശരിയാണോ? ഹലോ. ആ കേക്കാം. ആ പിന്നെ ഇനി അടുത്ത ക്ലാസ്സിൽ എടുക്കാം. ഇതൊന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക, ഹോംവർക്കുകളൊന്ന് കൃത്യമായിട്ട് ചെയ്താൽ കിട്ടും. അടുത്ത ഇപ്പൊ ഇന്നത്തെ ഇന്നലെ ചെയ്ത എല്ലാ ഹോംവർക്കുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഞാൻ നോക്കിത്തരാം കേട്ടോ. ഓക്കെ എന്നാൽ ശരി, ഇനി അടുത്ത ക്ലാസ് എപ്പോഴാ? ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ട് നോക്കാം. ഓക്കെ. ഓ സാർ റെക്കോർഡിംഗ് നിർത്താൻ മറന്നുപോയി.